ಉದಯ ಸೂರ್ಯನ್ ನಮ್ಮ ಬಾಲರಾಜ செந்தில் பாலராஜுக்கு ஓட்டு நம்மோட ஓட்டு. ஓகே, மனசிலாயோ? செந்தில் பாலாஜி எப்படி இருக்கு? சூப்பரா இருக்குங்க. உதய சூரியன் தான் ஜெயிப்பாங்க. வாழ்க செந்தில் பாலாஜி தான். வருங்கால அமைச்சர் செந்தில் பாலாஜி தான். வெற்றி சின்னம் உதய சூரியன். വെട്ടി ചിഹ്നം ഉദയ സൂര്യൻ. കഴിഞ്ഞ തവണ BJP വിജയിച്ച മണ്ഡലമാണ് കോയമ്പത്തൂർ സൗത്ത്. അവിടെ ഇത്തവണ തന്റെ പ്രധാനപ്പെട്ട അനുയായി MK സ്റ്റാലിൻ രംഗത്തിറക്കിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇതാ സെന്തിൽ ബാലാജി തെരുവുകൾ തോറും നടന്ന് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. 100 കണക്കിന് പ്രവർത്തകരാണ് സെന്തിൽ ബാലാജിക്കൊപ്പം ഈ നഗരമാകെ നടന്ന് വോട്ട് ചോദിക്കുന്നത്. வணக்கம், கேரளா இருந்து எப்படி இருக்கு பிரச்சாரம்? நீங்க பாத்தீங்கல்ல, நேரா தானே பாக்க. ரொம்ப ஆள் இருக்கு. எப்படி வரவேற்பு இருக்கு, எப்படி ஆரத்தி எடுக்கிறாங்க? நல்ல வரவேற்பு, ரொம்ப நல்ல வரவேற்பு. கரூர்ல இருந்து இங்க சவுத்துல வரும்போ என்ன பார்த்துட்டு வந்தது இந்த இடத்துல? இது BJP வெற்றி சென்ன இடம் இது இல்ல, அப்படி இல்லை. எங்களுடைய தலைமை, எங்களுடைய முதலமைச்சர், எங்களுடைய தலைவர் எங்க போட்டியிட சொல்றாரோ அங்க போட்டியிடணும். அதனால தலைமையோட வழிகாட்டலோட நாங்க போட்டியிடுறோம். இந்த வாட்டியும் ஸ்டாலின் கவர்மெண்ட் வர்றதுக்கு எவ்வளவு வாய்ப்பு இருக்கு? உங்களோட 200 சீட்டுக்கு மேல உறுதியா வரும். உறுதியா வரும். இந்த இடத்துல உங்களோட ஒரு பாசிட்டிவ் என்ன? இல்ல, கோவை மாவட்டத்தை பொறுத்த வரைக்கும் 2021 ஒரு MLA கூட எங்களுக்கு இல்லை. இருந்தாலும் முதலமைச்சர் வந்து நிறைய திட்டங்களை கோவைக்கு கொடுத்துருக்காங்க. அந்த வகையில் கோவை மக்கள் வந்து முதலமைச்சர்கள் மீது நம்பிக்கை வச்சிருக்காங்க. இந்த தேர்தலில் ஒரு ஆதரவு முழுசா வழங்குறதுக்கு தயாராக இருக்காங்க. ഓക്കെ, നന്ദി. பார்க்கலாம். കോയമ്പത്തൂരിൽ ഒരു സീറ്റ് പോലും കഴിഞ്ഞ തവണ DMK സഖ്യം വിജയിച്ചിരുന്നില്ല. അവിടെയാണ് മത്സരത്തിന് സീറ്റുകൾ പിടിച്ചെടുക്കാൻ, ഇവിടെ മാത്രമല്ല ഈ ജില്ലയിലെ സീറ്റുകളാകെ പിടിച്ചെടുക്കാൻ വേണ്ടി സെന്തിൽ ബാലാജിയെ സ്റ്റാലിൻ നിയോഗിച്ചത്. എവിടെ നിയോഗിച്ചാലും, പാർട്ടി എവിടെ പറഞ്ഞാലും ഞാൻ മത്സരിക്കും എന്നാണ് സെന്തിൽ ബാലാജി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. എന്തായാലും ഇവിടെ കാണുന്ന കാഴ്ച, സെന്തിൽ ബാലാജി ഒരു തരംഗം പോലെ ഈ നാട്ടിൽ, ഈ സ്ഥലത്ത്, തെരുവുകളിൽ നിറയുന്നതിന്റെ കാഴ്ചയുണ്ട്. 100 കണക്കിന് പേരാണ് സെന്തിൽ ബാലാജിക്കൊപ്പം ഈ റോഡ് ഷോയിൽ ഉള്ളത്. കാണുന്നിടങ്ങളിലൊക്കെ, ചെറിയ സ്ഥലങ്ങളിലൊക്കെ ആളുകൾ കൂട്ടം കൂടി നിന്ന് സെന്തിൽ ബാലാജിയെ സ്വാഗതം ചെയ്യുന്നതിന്റെ കാഴ്ച കൂടി നമുക്കുണ്ട്. எப்படி இருக்கு செந்தில் பாலாஜி? உதய சூரியன் நம்ம பாலராஜா செந்தில் பாலராஜுக்கு ஓட்டு நம்மோட ஓட்டு. കളിക്കാണ്ട പാടില്ലേ. നമ്മുടെ ഏത്ര, നമ്മുടെ ശബരിമലയ്ക്ക് ഏത്ര അതിനെ പോടും. ഓക്കെ, മനസ്സിലായോ? കോയമ്പത്തൂരിൽ ഒരു വൻ മാറ്റം, സ്റ്റാലിൻ പ്രതീക്ഷിക്കുന്ന മാറ്റം സെന്തിലിന് സാധ്യമാണോ എന്നുള്ളത് തമിഴ്നാട്ടിലെ വലിയ രാഷ്ട്രീയ ചോദ്യമാണ്. നിഖിൽ ജോസഫിനൊപ്പം കോയമ്പത്തൂർ സൗത്തിൽ നിന്ന് അനൂപ് ദാസ്, മാതൃഭൂമി ന്യൂസ്.